ഗൈസ് വെൽക്കം ബാക്ക് ടു എ ബ്രാൻഡ് ന്യൂ വീഡിയോ സോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എങ്ങനെ നമുക്ക് പ്രീമിയർ പ്രോയിൽ അതേപോലെ തന്നെ ആഫ്റ്റർ എഫക്ട്സിൽ മലയാളം ടൈപ്പ് ചെയ്യാന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് നമുക്ക് എക്സ്ട്രാ സോഫ്റ്റ്വെയർസിൻ്റെ ഒന്നും ആവശ്യമില്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് മലയാളം പ്രീമിയർ പ്രോയിലും അതേപോലെ തന്നെ ആഫ്റ്റർ എഫക്ട്സിലും ടൈപ്പ് ചെയ്യാം നമുക്ക് സത്യം പറഞ്ഞാൽ പല വീഡിയോസിലും നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ എന്നോട് കുറേ പേര് കമൻ്റിൽ കൂടെ ചോദിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് എങ്ങനെ നമുക്ക് പ്രീമിയർ പ്രോയിലും അതേപോലെ തന്നെ ആഫ്റ്റർ എഫക്ട്സിലും മലയാളം ടൈപ്പ് ചെയ്യാമെന്ന് ഇപ്പോൾ സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയേക്കാം സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടൈപ്പ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ FML ഫോണ്ട് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം സോ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞങ്ങൾ നേരെ ഗൂഗിൾ ക്രോമിലോട്ടോ ഗൂഗിളിലോട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രൗസറിലേക്ക് പോവുക അവിടെ ചെന്ന് FML ഫോണ്ട് ഫ്രീ ഡൗൺലോഡ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക സോ ഇഷ്ടംപോലെ ബ്ലോഗ്സോ അതേപോലെ തന്നെ വെബ്സൈറ്റ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക നിങ്ങൾ അതിലേതെങ്കിലും ഒരെണ്ണം ഡൗൺലോഡ് ചെയ്യുക FML ഫോൺസ് അതിനുശേഷം ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ചിലപ്പോൾ സിപ്പ് ഫയൽ ആയിരിക്കും കിട്ടുന്നത് അത് അൺസിപ്പ് ചെയ്യുക അൺസിപ്പ് ചെയ്ത ശേഷം നിങ്ങൾക്ക് FML ഫോൺസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും നമ്മൾ FML ഫോൺസ് എന്ന് പറഞ്ഞ് കുറേ ഫോൺസ് കിട്ടും നിങ്ങൾ ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ കൺട്രോൾ പ്ലസ് എ പ്രസ് ചെയ്യുക എന്നിട്ട് എല്ലാം സെലക്ട് ചെയ്യുക അവിടുന്ന് റൈറ്റ് ക്ലിക്ക് കോപ്പി പ്രസ് ചെയ്യുക ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് ചെയ്യാത്തത് കോപ്പി പ്രസ് ചെയ്യുക എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സി ഡ്രൈവിലേക്ക് വരിക അവിടെ വിൻഡോസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും അവിടെ സെലക്ട് ചെയ്യുക അവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഫോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടും അത് സെലക്ട് ചെയ്യുക സോ നമ്മുടെ സിസ്റ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫോൺസും നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക പേസ്റ്റ് കൊടുക്കുക സോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അതാണ് ചെയ്ത് കാണിക്കാതെ ആ ഫോൺസ് എല്ലാം ഞാൻ ഓൾറെഡി ഇൻസ്റ്റോൾഡ് ആണ് അതാണ് ചെയ്ത് കാണിക്കാതെ സോ ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും FML ഫോൺസ് ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മലയാളം ടൈപ്പ് ചെയ്യാനുള്ളൊരു വിൻഡോ വേണം എവിടെയെങ്കിലും നമുക്ക് മലയാളം ടൈപ്പ് ചെയ്ത് അത് കോപ്പി ചെയ്താണ് നമ്മൾ ചെയ്യുന്നത് സോ നമുക്ക് നേരെ ഗൂഗിൾ ക്രോമിലേക്ക് പോവാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രൗസറിലേക്ക് പോവാം അവിടെ കുട്ടി പെൻസിൽ .in എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക കുട്ടി പെൻസിൽ .in സോ അവിടെ കയറി കഴിയുമ്പോൾ ഇത് ഇങ്ങനൊരു വിൻഡോ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന സിമ്പിളായിട്ടൊരു വിൻഡോ സോ ഈ ഒരു വൈറ്റ് ഷീറ്റിൽ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാം നമുക്ക് മലയാളം വേർഡ് എടുത്ത് ക്ലിക്ക് ചെയ്ത് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടേണ്ട കാര്യമില്ല നമ്മൾ ഈസി ആയിട്ട് വാട്സപ്പിലും ഫോണിലൊക്കെ ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാമെന്നാണ് സോ ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം ഇപ്പോൾ ഞാൻ മലയാളം എന്ന് ടൈപ്പ് ചെയ്തു സ്പേസ് ഇട്ട് കഴിയുമ്പോൾ ഇതുണ്ടോ ഓട്ടോമാറ്റിക് അത് മലയാളത്തിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട് മലയാളം ടൈപ്പിംഗ് ഉണ്ടോ സിമ്പിളായിട്ട് നമുക്ക് മലയാളത്തിലോട്ട് മംഗ്ലീഷ് ഉപയോഗിച്ച് നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് കുട്ടി പെൻസിൽ .in സോ നിങ്ങൾ ഈ വെബ്സൈറ്റ് യൂസ് ചെയ്യുക മലയാളത്തിൽ ടൈപ്പ് ചെയ്യുക എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യണം ഇതൊരു യൂണിക്കോഡ് ഫോർമാറ്റിലാണ് ഈ ടെസ്റ്റ് ഇപ്പോൾ കിടക്കുന്നത് സോ യൂണിക്കോഡ് നമുക്ക് പ്രീമിയർ പ്രോയിൽ കൊണ്ടിട്ടാൽ നമുക്ക് ഈ മലയാളത്തിൽ തന്നെ കിട്ടത്തില്ല അതുകൊണ്ട് തന്നെ നമുക്കിത് കൺവേർട്ട് ചെയ്യണം എന്തിലോട്ട് FML ഫോണിലോട്ട് നമുക്കിത് കൺവേർട്ട് ചെയ്യണം കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഈ ടെസ്റ്റ് സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് ഇവിടെ കൺവേർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം അവരെ ജസ്റ്റ് പ്രസ് ചെയ്യുക കൺവേർട്ട് ടു FML സീരീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും സോ ഞാൻ ഇങ്ങനെയല്ല യൂസ് ചെയ്യുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു എക്സ്ട്രാ ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ട് സോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ സോഫ്റ്റ്വെയർസ് ഒന്നും ആവശ്യമില്ലെന്ന് സോ ഇത് ഓപ്ഷനിലാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡയറക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം FML-ലോട്ട് ഇത് വർക്ക് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല വർക്ക് ചെയ്യുമായിരിക്കും നിങ്ങളൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന പോലെ ഈ തേർഡ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാം ഈ സോഫ്റ്റ്വെയറിൻ്റെ പേര് ടൈപ്പിറ്റ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു 100 MB താഴെയുള്ളൂ സോ നിങ്ങൾ വിചാരിക്കും നമുക്ക് ഓൺലൈനായിട്ട് ഇവിടെ തന്നെ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ടെന്ന് സോ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഡെയിലി ഇത് യൂസ് ചെയ്യുന്നതാണ് കാരണം ഞാൻ തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് ആവശ്യമാണ് ഈ മലയാളം ടൈപ്പിംഗ് അതുകൊണ്ട് ഞാൻ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്ന ഫോണിൽ നിന്നാണ് അപ്പോൾ ഞാൻ USB കേബിൾ കുത്തി USB ടെതറിങ്ങൊക്കെ ഓണാക്കി കുറച്ച് ടൈം എടുക്കും അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയറിൽ ഒരു ഫയൽ ഞാനിപ്പോൾ ഒരു മലയാളത്തിൻ്റെ ഒരു കാര്യം ഇതുപോലെ കോപ്പി ചെയ്ത് ഇങ്ങോട്ട് ഇടുവാണെങ്കിൽ എനിക്ക് ഫയൽ ഇവിടുന്ന് സേവ് ചെയ്യാൻ പറ്റും സോ എനിക്ക് പിന്നീട് എനിക്ക് ഈ ടെസ്റ്റ് ആവശ്യമുണ്ട് എനിക്ക് സിമ്പിളായിട്ട് ഇവിടുന്ന് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും അതാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും ഈ ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ ഒരു നോട്ട് പാഡ് പോലെയൊക്കെ ഉള്ളൂ നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ സിമ്പിളായിട്ടൊരു ഇൻ്റർഫേസ് ആണ് ജസ്റ്റ് ഒരു ഓപ്പൺ ആയി വരും അവിടെ നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാം അതുകൊണ്ടാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നത് എനിക്ക് ഇതിൻ്റെ സേവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടി പെൻസിലിൽ ടൈപ്പ് ചെയ്യുക കൺവേർട്ട് ടു FML കൊടുക്കുക അപ്പോൾ അത്രയും ചെയ്ത് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക നമുക്ക് ഈ സോഫ്റ്റ്വെയർ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം അതിനുവേണ്ടി ഞാൻ ഈ മലയാളം ടൈപ്പിംഗ് എന്നുള്ള ജസ്റ്റ് കോപ്പി ചെയ്യുവാണ് കോപ്പി ചെയ്തിട്ട് നമ്മുടെ ടൈപ്പിറ്റ് എന്നുള്ള സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുക ജസ്റ്റ് ഇവിടെ ഡയറക്റ്റ് കൊണ്ട് പേസ്റ്റ് ചെയ്യല് അതിന് പകരം കൺവേർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് അവിടുന്ന് പേസ്റ്റ് ഫ്രം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ യുണീകോഡ് കാണാം അത് പ്രസ് ചെയ്യുക സോ അത് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ മലയാളം ടൈപ്പിംഗ് നമ്മൾ ടൈപ്പ് ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നതാണ് ഇനി അത് സെലക്ട് ചെയ്യുക കൺവേർട്ട് കൊടുക്കുക കോപ്പി ടു FML എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക സോ ഇവിടെ ഒരു വിൻഡോ വന്നിരിക്കുന്നതാണ് കൺവേർട്ട് ടു FML സീരീസ് എന്ന് വെച്ച് അതും ജസ്റ്റ് ഓക്കെ കൊടുക്കുക ഓക്കെ ഇനിയിപ്പോൾ നമുക്ക് പ്രീമിയർ പ്രോയിലേക്ക് പോവാം എന്നിട്ട് നമുക്ക് ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം
ജസ്റ്റ് ചുമ്മാ പേസ്റ്റ് ചെയ്താൽ കിട്ടത്തില്ല എങ്ങനെ പേസ്റ്റ് ചെയ്യേണ്ടത് കാണിച്ചു തരാം നമ്മളിപ്പോൾ റൈറ്റ് ക്ലിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലാങ്ക് ആയിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാം ഞാൻ കളർ മാറ്റ് സെലക്ട് ചെയ്തു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തു എന്നിട്ട് ഞാൻ ഇത് ഡ്രാഗ് ചെയ്ത് നേരെ നമ്മുടെ ടൈം ലൈനിലേക്ക് കൊണ്ടിട്ട് സോ ഇവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ആയിരിക്കും കാണാം ഇനിയിപ്പോൾ നമ്മുടെ ടെസ്റ്റ് ടൂൾ സെലക്ട് ചെയ്യുക എവിടെയാണ് ടെസ്റ്റ് വേണ്ടത് അവിടെ ജസ്റ്റ് ഒന്നുകൊണ്ട് പ്രസ് ചെയ്യുക നമ്മുടെ ടൂൾ ഇവിടെ വന്നിരിക്കുന്നതാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഫക്ട്സ് കൺട്രോളിലേക്ക് പോവുക ഗ്രാഫിക് എന്നുള്ള ലെയർ സെലക്ട് ചെയ്തിരിക്കുന്ന ഉറപ്പ് വരുത്തുക എന്നിട്ട് ഇഫക്ട്സ് കൺട്രോളിലേക്ക് പോവുക അവിടെ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിരിക്കുന്നതാണ് അവിടെ ജസ്റ്റ് ആ ഡ്രോപ്പ് ഡൗൺ മെനു ഒന്ന് പ്രസ് ചെയ്യുക പ്രസ് ചെയ്തിട്ട് ഈ ഒരു നമ്മുടെ ഈ ഫോണ്ട് സെലക്ട് നമ്മുടെ ഫോണ്ട് സെലക്ട് ചെയ്യുക ഒരു ഓപ്ഷൻ കാണാം അത് സെലക്ട് ചെയ്യുക എന്നിട്ട് അവിടെ എഫ് എം എൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക എഫ് എം എൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എഫ് എം എൽ ഫോൺസ് എല്ലാം ഇവിടെ വന്നിരിക്കുന്നത് കാണാം സോ അതിൻ്റെ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യുക ഞാനിപ്പോൾ ഈ ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്ത് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ടെസ്റ്റിൻ്റെ കളർ ബ്ലാക്ക് ആക്കുക വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ആക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യുക ഇത് ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് പ്രസ് ചെയ്യുക കൺട്രോൾ പ്ലസ് വി കൊടുക്കുക സോ കണ്ടോ സിമ്പിളായിട്ട് നമ്മുടെ മലയാളം ടെസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നതാണ് സാധിക്കും മലയാളം ടൈപ്പിംഗ് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇത്രയും സിമ്പിളാണ് നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മലയാളത്തിൽ പ്രീമിയർ പ്രോയിലോ ആഫ്റ്റർ എഫക്സിലോ ടൈപ്പ് ചെയ്യാം സോ ആഫ്റ്റർ എഫക്സിൽ എങ്ങനെ ടൈപ്പ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം സോ പ്രീമിയർ പ്രോയിൽ എങ്ങനെ ചെയ്യണമെന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് തീർന്നല്ലോ ഇനി നമുക്ക് നേരെ ആഫ്റ്റർ എഫക്സിലോട്ട് പോകാം സോ ഞാൻ ഇവിടെ ആഫ്റ്റർ എഫക്സ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ ഞാൻ ന്യൂ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്യുവാണ് ജസ്റ്റ് നമുക്കൊരു ബ്ലാങ്ക് ആയിട്ടൊരു കോമ്പോസിഷൻ വേണമല്ലോ ഞാൻ വൈറ്റ് സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് കളർ ജസ്റ്റ് പ്രസ് ഓക്കെ സോ നമ്മുടെ ബ്ലാങ്ക് ആയിട്ടൊരു കോമ്പോസിഷൻ നമുക്കിവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇനിയിപ്പോൾ നമ്മൾ മുമ്പേ ചെയ്ത പോലെ തന്നെ ചെയ്യാം കൺട്രോൾ പ്ലസ് ടി ആണ് ടെസ്റ്റ് ടൂളിൻ്റെ ഷോർട്ട് കട്ട് ഞാൻ എവിടെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നു കൺട്രോൾ പ്ലസ് വി പ്രസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് എഫ് എം എൽ ഫോണ്ട് വേണം ഞാൻ ഓൾറെഡി ഇവിടെ എഫ് എം എൽ ഫോണ്ടാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രീമിയർ പ്രോ ചെയ്ത പോലെ തന്നെ എഫ് എം എൽ സെലക്ട് ചെയ്യുക ജസ്റ്റ് ഏതെങ്കിലും ഒരു ഫോണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക ബാക്ക്ഗ്രൗണ്ട് കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊടുക്കുക വൈറ്റ് ആയതുകൊണ്ട് ഞാൻ ബ്ലാക്കോ റെഡോ ഏതെങ്കിലും ഒരു കളർ കൊടുക്കുക ഞാൻ ബ്ലാക്ക് കൊടുത്തു എന്നിട്ട് കൺട്രോൾ പ്ലസ് വി കൊടുക്കുക നമ്മൾ പ്രീമിയർ പ്രോയിൽ വന്ന പോലെ തന്നെ സിമ്പിളായിട്ട് മലയാളം ടൈപ്പിംഗ് നമ്മൾ കൊടുത്ത ടെസ്റ്റ് മലയാളത്തിൽ ഒരു പ്രശ്നമില്ലാതെ ഒരക്ഷരത്തിന് പോലും ഒരു കുഴപ്പമില്ലാതെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടും വളരെ സിമ്പിളായിട്ടും ഇവിടെ വന്നിരിക്കുന്ന കാണാൻ സാധിക്കും സോ ഇത്ര എളുപ്പത്തിൽ ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആഫ്റ്റർ എഫക്സിലും പ്രീമിയർ പ്രോയിലും മലയാളം ടൈപ്പ് ചെയ്യാം സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് സോ പുതിയൊരു വീഡിയോയിൽ കാണാം എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് പുതിയൊരു വീഡിയോ കാണാം എല്ലാവർക്കും ബൈ